എന്ത് ചെയ്യണ്ടേ? ഇതല്ല എന്ത് ചെയ്യണ്ടേ? വാട്ട് ഹെൽപ്പ് യു നീഡ്? ഇതിങ്ങനെ സ്റ്റഡി ആയിട്ട് വെക്കുള്ളൂ. അത് ബോൾ എടുത്തിട്ട് കാണേട്ടാ. ബോള് കണ്ടിണ്ടാവില്ല. വളരെ മനോഹരമായ ഒരു ഡെലിവറിയിലൂടെ അതൊരു ഡോട്ട് ബോളാക്കി മാറ്റിയിരിക്കുന്നു മിസ്റ്റർ മണി. വേറെ പേരുണ്ട് ആൾക്ക്. ശ്രീജിത്തില്ല സ്കോർ what a wicket. ഫസ്റ്റ് ബോൾ ഇന്നത്തെ ബോൾ ഡോട്ട്, ഒരു ഡോട്ട് വന്നു, മൂന്നാമത്തെ ഡോട്ട്. ഔട്ട്ലാൻഡേഴ്സിന്റെ ആദ്യ വിക്കറ്റ് നഷ്ടപ്പെടുന്നു. ഫസ്റ്റ് വിക്കറ്റ് നമ്മുടെ ചേട്ടന്മാരല്ലോ. കഴിഞ്ഞ കളിയിലെ സ്റ്റാർ ബാറ്റ്മാൻ മിസ്റ്റർ 44 സുമേഷ്. ഡിഡി കണ്ണാറയുടെ മണി അടുത്ത ബോൾ എറിയാൻ വരുന്നു. തന്നെ നെക്സ്റ്റ് ബോൾ ഡെലിവറി. ഫസ്റ്റ് വാണി that is a wide. Main ball comes a wide. തന്നെ ലോങ് ഓഫിലൂടെ മുകളിലൂടെ മനോഹരമായ ഒരു സിക്സ് ആയിരുന്നു മിസ്റ്റർ 44 സുമേഷ്. തന്റെ ആദ്യ കളിയിൽ ബാക്കി വെച്ച സിക്സുകൾ അദ്ദേഹം ഡിഡി കണ്ണാറയ്ക്കെതിരെ ഉപയോഗിക്കുന്നു. തന്റെ അമ്പതിനാത്ത ആവാനാഴികളിൽ നിന്നും വീണ്ടും സിക്സുകൾ പറത്തിക്കൊണ്ട് മിസ്റ്റർ 44 സുമേഷ്. രണ്ടരനല്ലേ? ഒന്ന് ഒരു ഓവർ പിന്നിടുമ്പോൾ അത് പറയും 14 ഒരു വിക്കറ്റ് എന്നാണ് ഓസ്ട്രേലിയ ഔട്ട്ലാൻഡേഴ്സ്. മികച്ചൊരു ബോൾ ഡെലിവറി വളരെ മനോഹരമായ രീതിയിൽ തന്റെ ഇടങ്കൈകൾ കൊണ്ട് അദ്ദേഹം സാഗീർ ഖാനെ വീണ്ടും ഓർമ്മിപ്പിക്കുന്നു. That is a wide delivery. കറക്റ്റ് 120 ഇതില്ലേ
പിന്നെ ടൈമുണ്ട് സ്ലോ ബോള്. മികച്ച രീതിയിൽ അദ്ദേഹം ബോളുകൾ നേടിക്കുന്നതിന് വേണ്ടി അദ്ദേഹം ബോളുകൾ എറിഞ്ഞുകൊണ്ടിരിക്കുന്നു. അദ്ദേഹത്തിന്റെ അവൻ തന്നെ അടിച്ചിട്ടുള്ളൂ. പ്രത്യേക രീതിയിൽ അദ്ദേഹം പ്ലേസ് ചെയ്യുന്നു. മനോഹരമായ രീതിയിൽ അദ്ദേഹം ബോളുകൾ ഞാൻ നടന്നു വന്നിരുന്നു. കമ്മിറ്റിക്കാരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് പുറകിൽ പോകുന്ന ബോളുകൾ കൈയോടെ തന്നെ എടുക്കുക. ഞാൻ കമന്ററി പഠിച്ചല്ലേ അത് വളരെ മികച്ചൊരു ഷോട്ടായിരുന്നു. പക്ഷെ പുറകിലേക്ക് ഇവിടെ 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 ലെഫ്റ്റ് ഇയനല്ലേ ആളെ പേരെന്തോ നഷ്ടപ്പെടുത്തി കളയുന്നു. പറഞ്ഞു ഫസ്റ്റ് അടിച്ചു നഷ്ടപ്പെടുത്തി കളയുന്നു. ആരാധകരെ മികച്ച തിരിച്ചടിയാകുന്നു എന്ന് നമുക്ക് കണ്ടറിയാം. കഴിഞ്ഞിട്ട് ഞാൻ തന്നെയല്ലേ തട്ടിട്ട്. ഞാൻ ഇപ്പൊ അടുത്തൊരു തട്ടിയിട്ടും കൂടി വരും. ശ്രീരാം തന്നെ മികച്ച ബോളുകൾ തന്നെ ബാറ്റ്സ്മാനിൽ കാഴ്ചവെക്കുന്നു. ബാറ്റ്സ്മാനെ കാഴ്ചക്കാരാകെ ബോളുകൾ കടന്നു പോകുന്നു. ലോങ് ഓഫിൽ മനോഹരമായ ഒരു സിക്സ് കൂടി അടിച്ചിരിക്കുന്നു. അദ്ദേഹം ഉയർത്തി അടിച്ചുകൊണ്ട് അദ്ദേഹം ബോൾ ബൗണ്ടറിലേക്ക് മുകളിലൂടെ പറത്തിക്കൊണ്ട് അദ്ദേഹം ടീമിന് വേണ്ടി ഒരു 6 റൺ കൂടി വാരിക്കൂട്ടുന്നു. അദ്ദേഹം 22 കമ്മിറ്റി 22 റൺസ്, ഒരു വിക്കറ്റ് നഷ്ടം. 2 ഓവർ പിന്നിടുമ്പോൾ 22 റൺസ്, ഒരു വിക്കറ്റ് രണ്ട് ബോളർ പേര് 50 ഇറങ്ങിയ അതാടിക്കണവർക്ക് വേണ്ടി അൻപ് തന്റെ ആദ്യത്തെ ബോളിൽ തന്നെ വിക്കറ്റ് വീഴ്ത്തുന്നു. ഔട്ട്ലാൻഡേഴ്സിന്റെ ഏറ്റവും കരുത്തനായ ബാറ്റ്സ്മാൻ മിസ്റ്റർ 44നെ സുമേഷിനെ അദ്ദേഹം തിരിച്ച് മടക്കി അയക്കുന്നു. അൻപ് വളരെ മികച്ച രീതിയിൽ ഡിക്കണവർക്ക് വേണ്ടി ബോൾ ചെയ്ത് തുടങ്ങിയിരിക്കുന്നു. ചേട്ടൻ്റെ പേര് ഷംന. പച്ച ലൈറ്റ് നാലോറ ലേറ്റ് ആയിരുന്നു. മറ്റേ ഒരു ക്യാമറ വെച്ചതൊക്കെ മറ്റേന്ന് വെച്ചാൽ എല്ലാ സൈഡും ക്യാമറ 160 ഡിഗ്രിയിൽ
തിരിച്ചെത്തേണ്ടത് കയ്യോടെ പിടിച്ചു ഒരു വൈഡ് എറിഞ്ഞിരിക്കുന്നു. ആ വൈഡിലോടി ഒരു റൺ. അതിലെ ഇവല്ല അത് പോയിട്ട് യൂട്യൂബിലിടും ആളുടെ ചാനലുണ്ട് ആൾക്കത് പരിപാടി ആ വീഡിയോ ഇടുന്നല്ലേ പേരാമംഗലത്തുള്ളതാണ് ലൈവില് ആവുന്നുണ്ട് ആളിങ്ങനെ വീഡിയോ ഇടും ഗ്രൂപ്പിൽ എഡിറ്റൊക്കെ ചെയ്ത് വീണ്ടും മറ്റൊരു വൈഡ് എറിഞ്ഞിരിക്കുന്നു. വൈഡ് നെക്സ്റ്റ് വൈഡ് ടവർകളിലൂടെ അദ്ദേഹം മനോഹരമായ ഒരു സിക്സ് അടിച്ചിരിക്കുന്നു. റസ്മാൻ അദ്ദേഹം വീണ്ടും തന്റെ സ്കോർ ബോർഡ് പതുക്കെ ചലിച്ചുകൊള്ളുന്നു. അടുത്ത ബോൾ എറിയുന്നു മിശ്ര. അമ്പ് പാസം പേരുകളിൽ മാത്രം ബോളുകളിൽ വളരെ വ്യക്തമായ പ്ലാനിങ്ങോടുകൂടി കൃത്യമായ എക്സിക്യൂഷനോടുകൂടി അമ്പ് തന്റെ ഓവറുകൾ എറിഞ്ഞു തീർക്കുന്നു. 3 ഓവറുകൾ പിന്നിടുമ്പോൾ 31 റണ്ണിന് 2 വിക്കറ്റ്. അതാ ഡിഡി കണ്ണാറയ്ക്ക് വേണ്ടി 4ാമത്തെ ബോൾ എറിയാൻ വീണു. ഡിഡി കണ്ണാറയുടെ ഓൾറൗണ്ടർ ബോളുകൾ സ്ട്രൈക്ക് ഔട്ട് ചെയ്തിരിക്കുന്നു. ബാറ്റിംഗ് റസ്മൽ 2 വളരെ മനോഹരമായ ഒരു ഡെലിവറി. മനോഹരമായി തന്നെ ബോൾ പ്ലേസ് ചെയ്തിരിക്കുന്നു മിസ്റ്റർ ബിനോയ്. ഒരു ഡോട്ട് ആളൊന്നോടി ഒന്ന് എക്സ്ട്രാ കിട്ടി. മറ്റൊരു ബോൾ പേര് കൊടുക്കാൻ പറയും. എല്ലാം കണ്ടോണ്ട് ഇവിടെ ആളെ നിക്കുന്നുണ്ട്. ബോള് വെയിറ്റ് ഇല്ല കൊണ്ടല്ലറിയില്ല. 2 ഡോട്ട് വിക്കറ്റ് ഇടാം ഇടയില്. അന്ന് ടർഫിൽ എയും ബിയും കളി വന്നപ്പോ എൻ്റെ ഒരു 6 കയറ്റിട്ടുണ്ടല്ലോ നിങ്ങള്. കേട്ടില്ല ഇല്ല ആ ഒരു 6 റൺ കയറി പോകുന്നു. യൂട്യൂബിലല്ലേ 34 എണ്ണം ഉണ്ട്. മറ്റൊരു 6 കൂടി വിനോയ്ക്കെതിരെ ബാക്ക് ടു ബാക്ക് 6 കഴിഞ്ഞില്ലേ.
വിക്കറ്റ് 4 ഓവർ കംപ്ലീറ്റ് ആകുമ്പോൾ 46 3 വിക്കറ്റ്. ഇത് പൊക്കാൻ എന്താണുള്ളത്? മഞ്ഞേ ഈ കളിയുടെ സെക്കൻഡ് ഇന്നിംഗ്സിന് ശേഷം ലോർഡ്സ് 11 സ്റ്റാറും തമ്മിലുള്ള വാശിയേറിയ മത്സരം ഈ ഗ്രൗണ്ടിൽ ആരംഭിക്കുന്നതാണ്. അതിനുവേണ്ടി രണ്ട് ടീമുകൾ ഫുഡ് അടിക്കാൻ പോന്നിട്ട് അവിടെ നിന്ന് പോന്നിട്ടില്ല. എന്ത് തീറ്റ നിക്കണ് കടയരോടെ എന്തേലും വാങ്ങിക്കൊണ്ട് വാടാ. നായരേല് നായരേ കാർത്തു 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 ഞാൻ അമ്പതിക്കാങ്ങിട്ടേ വെക്കാവോ? 1000 ഓപ്പണിങ് ഇറക്കിയില്ലേ? ബ്രെഡ് ഓംലേറ്റ് കഴുത്ത് ഞാൻ അടിച്ചിരിക്കണ്ട. ബ്രെഡ് ഓംലേറ്റ് പറ്റില്ല. അയ്യോ ആ മറ്റേ ബോളർ സുമേഷ് ചേട്ടനല്ലേ? അല്ല പ്രഭു. വളരെ മനോഹരമായ രീതിയിൽ പ്രഭുലാൽ തന്റെ ടീമിന് വേണ്ടി ബാറ്റ് ചെയ്യുന്നുണ്ടു. ഡോട്ട് മികച്ച ഒരു ബോളിന് മികച്ച ഒരു മറുപടി. അതൊരു മികച്ച 6 തന്നെ ആയിക്കോട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അഖിൽ അടുത്ത ബോളിൽ മികച്ച ഒരു 6 കണ്ടെത്തുന്നു. അഖിൽ DD കന്നാരയ്ക്ക് വേണ്ടി തന്റെ ആദ്യ 6 അദ്ദേഹം ഇവിടെ കുറിക്കുന്നു. അഖിൽ ഔട്ട് ചെയ്യുന്നു. അതൊരു മികച്ച ക്യാച്ചായിരുന്നു. മറ്റൊരു മികച്ച വിക്കറ്റ് എടുത്ത പ്രബുലാണ് തന്റെ ടീമിനെ വിജയത്തിലേക്ക് നയിച്ചുകൊണ്ടിരിക്കുന്നു. അടുത്തതായി ബാറ്റ് ചെയ്യുന്നു TD കന്നാരയുടെ കരുത്തുറ്റ വിശ്വസനായ ബാറ്റ്സ്മാൻ വിനോദ്. ഒരു സിംഗിളിലൂടെ സ്ട്രൈക്ക് റൊട്ടേറ്റ് ചെയ്യുന്നു വിനോദ്. പറയടാ. വരി നിക്കട, ഞങ്ങൾ ഈ ലൈവ് ഇട്ടോണ്ടിരിക്കടാ. ചെല്ലടാ വെണ്ണ പോയി വാങ്ങിട്ടോടാ. എനിക്ക് ശരത്തിനും ആ അനിച്ചാണ്ട പരസ്യം വെച്ചാൽ നമുക്ക്
ശ്രീകാന്താണ് സൈഡിലേക്ക് പോകുമ്പോഴേ അനിക്കാരനെ വിളിച്ചിട്ട് പരസ്യം പറഞ്ഞിട്ട് വെറുതെ ബാറ്റ് എടുത്ത് 200 നല്ല ബിസിനസ് ഉള്ളത്. അയ്യോ ഷംനു അങ്ങനെ എന്തായിരുന്നു. നായിരി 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 മറ്റേ പാട്ടിടാൻ പറയും നായകന് നായര്. സ്വന്തം ബാറ്റ് എടുക്കാണ്ട് നായര് മറ്റേ പാട്ടിടട്ടെ നായകൻ. ജനതയുടെ കുന്തമന് നായർ. Wow, what a shot that is! നായർ ആരാധകരെ ശാന്തരാകുവിൻ. ഒന്ന് കണ്ണ് തുറന്ന തീരാവുന്ന പ്രശ്നമുള്ളൂ നായരെ. ഒന്ന് കണ്ണ് തുറന്ന തീരാവുന്ന പ്രശ്നമുള്ളൂ. ഓ നായർ ഓൺ ഫയർ. ടച്ചായി ടച്ചായി. വളരെ മികച്ച രീതിയിൽ ബാറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓവർ പിന്നിടുമ്പോൾ 2 വിക്കറ്റ് നഷ്ടത്തിൽ 35 റൺസ്. ഡാഡാ സിംഗിൾ ഇട്ടെടുത്തറ വീശിയിട്ട്. ചേട്ടാ അവളുടെ പേരെന്തായിരുന്നു? ബിജു. സ്ട്രൈക്ക് വരട്ടെ. അതിവിദഗ്ധമായ രാജതന്ത്രം ഉപദേശിച്ചുകൊണ്ടിരിക്കുകയാണ്. നായർ വീണ്ടും സ്ട്രൈക്കിലെത്തിയിരിക്കുകയാണ്. What a shot that is!
കളി കഴിഞ്ഞു. അത് പറയണില്ലേ? അടുത്ത മത്സരം ശിവപുരി GMCC